ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 4 ജ്ഞാനയോഗമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം. ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള അറിവല്ല. ഭൗതികമായിട്ടുള്ള അറിവ് ഭഗവാൻ ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ കുറിച്ച്, ശരീരത്തെ കുറിച്ച് എല്ലാമുള്ള അറിവ് ഭഗവാൻ 13ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ശരീരം എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്, എന്തെല്ലാം മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അതീന്ദ്രിയമായ ജ്ഞാനം എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ഭൗതികമായിട്ടുള്ള അറിവല്ലാതെ ആധ്യാത്മികമായിട്ടുള്ള അറിവാണ് ഭഗവാൻ പറയുന്നത്. ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ കുറിച്ച് നമ്മളെല്ലാം നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്നുണ്ട്. അത് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നു. ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ കുറിച്ച് നമ്മൾ ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം നടത്തുന്നു, ഓരോന്നോരോന്ന് പുതുതായിട്ട് കണ്ടുപിടിക്കുന്നു. അതെല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ ആധ്യാത്മികമായിട്ടുള്ള അറിവ് നമുക്ക് ഈ ഭൗതിക തലത്തിൽ നിന്ന് ലഭിക്കാൻ സാധ്യമല്ല. അത് നമുക്ക് ഭഗവാൻ തന്നെ ഇവിടെ നേരിട്ട് പറഞ്ഞു തന്നിരിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഭഗവാൻ തന്നെ നേരിട്ട് പറഞ്ഞാലേ നമുക്ക് മനസ്സിലാകുന്നുള്ളൂ. കാരണം ഭഗവാനാണ്, ആദി പുരുഷനാണ് എന്ന് ഭഗവാൻ 10ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. അഹം ആദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. ദേവന്മാർക്കും മഹർഷിമാർക്കും എല്ലാം ആദിയായിട്ടുള്ളതാണ് ഭഗവാൻ. അങ്ങനെ വരുമ്പോൾ ഭഗവാനെ കുറിച്ച് ഭഗവാൻ തന്നെ പറഞ്ഞു തരാതെ നമുക്ക് വേറെ എവിടെ നിന്നും വിവരം ലഭിക്കുന്നില്ല. ഭഗവാൻ പറഞ്ഞു തന്ന വിവരങ്ങളാണ് ബ്രഹ്മാവിനുമുള്ളൂ. ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്ത അറിവാണ് നാരദ മഹർഷിക്കും മറ്റുള്ള മഹർഷിമാർക്കുമുള്ളൂ. അപ്പോൾ ഭഗവാനിൽ നിന്ന് തന്നെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ അതീന്ദ്രിയമായിട്ടുള്ള അറിവ് അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ളത്, ഒരിക്കലും നശിക്കാത്ത അറിവ് എന്ന് പറയുമ്പോൾ അത് ആധ്യാത്മിക ജ്ഞാനമാണ്. അത് ഭഗവാനെ കുറിച്ചും ജീവാത്മാക്കളെ കുറിച്ചുമുള്ള അറിവ്. കാരണം ഭഗവാൻ ശാശ്വതനാണ്, അതുപോലെ ജീവാത്മാക്കളും. അപ്പോൾ അത് നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ള അറിവ് ഭഗവാനിൽ നിന്ന് നമ്മൾ കേട്ട് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെ വരുന്ന ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ കേട്ട് മനസ്സിലാക്കണം. അതാണ് ശ്രവണം വളരെയധികം പ്രാധാന്യമുള്ളതാണ് എന്ന് നമ്മൾ പറയുന്നത്. കേട്ട് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭൗതികമാണ്. ആ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ സ്വയം പരിശ്രമിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് സാധ്യമല്ല. അതുകൊണ്ടാണ് ആചാര്യന്മാർ ആ അതീന്ദ്രിയമായിട്ടുള്ള അറിവിനെ നമുക്ക് കരസ്ഥമാക്കാനുള്ള വഴികൾ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രഭുപാദ, ഇപ്പോഴത്തെ ആചാര്യൻ പ്രഭുപാദരാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, അതുവഴി നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കും. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവകൾ ചെയ്യണം. അപ്പോൾ ആ ആചാര്യന്മാരിൽ നിന്ന് ഈ അതീന്ദ്രിയ ജ്ഞാനം കരസ്ഥമാക്കാനുള്ള വഴികൾ നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനും അത് ഈ അധ്യായത്തിന്റെ 34ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനഃ തത്വദർശിനഃ. ഒരാചാര്യനെ സേവിച്ച്, വിനയപൂർവം സേവിച്ച്, അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരമുള്ള വഴികൾ നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ ഉപദേശങ്ങളെ, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്, ഭഗവാൻ പറയുന്നു ഭഗവാൻ എന്തിനു വേണ്ടിയിട്ട് അവതരിക്കുന്നു. ഭഗവാൻ അദ്ദേഹത്തിന്റെ ആധ്യാത്മികമായിട്ടുള്ള ആ പ്രകൃതിയാൽ തന്നെയാണ് അവതരിക്കുന്നത്. അല്ലാതെ ഭൗതികമായിട്ടുള്ള ശരീരം അദ്ദേഹം സ്വീകരിക്കുന്നില്ല എന്ന് ഭഗവാൻ തന്നെ സ്വയം നമുക്ക് പറഞ്ഞു തരുന്നു. അജോ ബിസൻ അദ്ദേഹത്തിന്, കാരണം അദ്ദേഹത്തിന് ജനനമില്ല.
ജനനം മരണം എന്നുള്ളത് ഈ ശരീരത്തിനാണ് സംഭവിക്കുന്നത്. ഭൗതികമായ ശരീരമാണ് ജനിക്കുന്നതും മരിക്കുന്നതും. ജീവാത്മാവിന് ജനനവുമില്ല മരണവുമില്ല. പക്ഷെ ജീവാത്മാവ് ഭൗതികമായ ശരീരം സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് ജീവാത്മാവിന് ഓരോ ജന്മത്തിലും പുതിയ പുതിയ ശരീരങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. കാരണം ഒരു ശരീരം മരിച്ചു പോകാനായിട്ട് സാധ്യതയുള്ളത് കൊണ്ട്. എന്നാൽ ഭഗവാൻ പറയുന്നു എനിക്ക് ജനനമേ ഇല്ല എന്ന്. അതിന്റെ അർത്ഥം അദ്ദേഹം ഭൗതികമായ ശരീരം സ്വീകരിച്ചിട്ടല്ല ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തം പ്രകൃതിയാൽ, അദ്ദേഹത്തിന്റെ സ്വന്തം ആധ്യാത്മികമായ ശരീരത്തോടു കൂടി തന്നെ അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയാൽ പ്രകടമാകുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം ആധ്യാത്മിക ലോകത്തിലുള്ള ഭഗവാൻ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. സംഭവാമി എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം സ്വയം പ്രത്യക്ഷപ്പെടുന്നു, അവിടെ നിന്ന് ഇവിടേക്ക് പ്രത്യക്ഷപ്പെടുന്നു, അത്രമാത്രം. അല്ലാതെ അദ്ദേഹത്തിന് നമ്മളെ പോലെ ഭൗതികമായ ഇന്ദ്രിയങ്ങളുള്ള ഭൗതികമായ ഒരു ശരീരം സ്വീകരിക്കേണ്ടുന്ന ആവശ്യമില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭൂതം ഭാവി വർത്തമാനം എല്ലാം തന്നെ ഓർമ്മയുണ്ട്. ഒന്നും തന്നെ അദ്ദേഹത്തിന് മറന്നു പോകുന്നില്ല. കൂടാതെ അദ്ദേഹം എന്തിനായിക്കൊണ്ട് അവതരിക്കുന്നു? ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ, അധർമ്മം തഴച്ചു വളരുമ്പോൾ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും, അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും, സാധുക്കളെ സംരക്ഷിക്കാനും, ദുഷ്കൃതികളായിട്ടുള്ളവരെ എല്ലാം ഉന്മൂലനം ചെയ്യാനും അദ്ദേഹം അവതരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൂടാതെ അദ്ദേഹം യുഗം തോറും വരുന്നു. അപ്പോൾ യുഗം തോറും ഓരോ യുഗത്തിലും ഭഗവാന്റെ ഉപദേശങ്ങൾ എപ്പോഴെല്ലാം നഷ്ടപ്പെടുന്നുവോ അപ്പോഴെല്ലാം അധർമ്മം തഴച്ചു വളരും. അപ്പോഴെല്ലാം ആ അധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് ഭഗവാൻ ഓരോ അവതാരം എടുത്തുകൊണ്ട് വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടാതെ ഭൗതികമായിട്ടുള്ള ശരീരം സ്വീകരിച്ചിരിക്കുന്നവർക്ക് ഭഗവാനെ ആശ്രയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഭൗതിക പ്രകൃതിയിലെ ദ്വന്ദ്ങ്ങൾ മൂലം അവർ വളരെയധികം കഷ്ടങ്ങൾ അനുഭവിക്കുന്നു. ഭഗവാനെ മനസ്സിലാക്കുന്നവർക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കുന്നു. ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ. തത്വത്തിൽ, സത്യത്തിൽ ഭഗവാന്റെ ജന്മത്തെയും കർമ്മത്തെയും കുറിച്ചെല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുന്നവർക്ക് പുനർജന്മം ഉണ്ടാകുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ എങ്ങനെയാണ് അവർക്ക് പുനർജന്മം ഇല്ലാതെ അവർ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് രക്ഷപ്പെടുന്നത്? ആ ഭഗവാൻ പറയുന്നത് രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് അവർ മോചിതരാകുന്നു. രാഗം, ഭയം, ക്രോധം എന്നുള്ളത് ശാരീരികമായിട്ടുണ്ടാകുന്ന ഭൗതിക പ്രപഞ്ചത്തോടുള്ള ബന്ധന അവസ്ഥയാണ്. അതിൽ നിന്ന് മോചിതരായി ഭഗവാനെ അവർ ശരണം പ്രാപിക്കുന്നു. അതുമൂലം അവർക്ക് ആധ്യാത്മിക ജ്ഞാനം ലഭിക്കുകയും അവർ പരിശുദ്ധരാകുകയും ഭഗവാന്റെ പ്രേമത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ അവർ മുഴുകുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇനി അടുത്ത സെക്ഷൻ 11 മുതൽ 15 വരെയുള്ള ശ്ലോകങ്ങളാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് കൊണ്ട് ഒരുപാട് പേർ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ മുഴുകി ഭഗവാന്റെ ഭക്തരായിട്ടുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷേ ഭഗവാനെ മനസ്സിലാക്കുവാൻ വേണ്ടി ഭഗവാന്റെ ആധ്യാത്മികതയിലേക്ക് അല്ലെങ്കിൽ ഭഗവാനെ പ്രേമഭക്തിയിലേക്ക് വളരാൻ ആഗ്രഹിക്കാതെ വെറുതെ തനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവരുണ്ട്. അവരുടെ കാര്യം എന്താണ് എന്ന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അതായത് ഭഗവാൻ പറയുന്നു എല്ലാവരും ഭഗവാനെയാണ് അന്വേഷിക്കുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാ ജീവജാലങ്ങളും ആനന്ദത്തെ, സന്തോഷത്തെ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള പല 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 വഴികളാണ് ഓരോരുത്തരും അന്വേഷിച്ച് കണ്ടെത്തുന്നത്. അവരവരുടെ യോഗ്യതയ്ക്കനുസരിച്ച്, അവരവരുടെ കഴിവിനനുസരിച്ച് ഓരോരുത്തരും ഓരോ വഴി കണ്ടെത്തുന്നു. പക്ഷെ എല്ലാവരും അന്വേഷിക്കുന്നത് ആനന്ദത്തെയാണ്, സന്തോഷത്തെയാണ്. ക്ലേശങ്ങളെ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ക്ലേശങ്ങൾ വരുമ്പോൾ ആ ക്ലേശങ്ങൾ മാറ്റിയെടുത്ത് സന്തോഷം ഉണ്ടാകാനായിട്ട് എന്താണ് വേണ്ടത്? അതിന് പലരും പല വഴികളെ ആശ്രയിക്കുന്നു. ഭഗവാൻ പറയുന്നത് എല്ലാവരും എന്നെയാണ് അന്വേഷിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാനിൽ മാത്രമേ ആനന്ദമുള്ളൂ. ആനന്ദമയോ അഭ്യാസാത് എന്ന് ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഭഗവാനിൽ മാത്രമേ ആനന്ദമുള്ളൂ. പക്ഷെ അത് എല്ലാവർക്കും അറിഞ്ഞുകൂടാ.
അതുകൊണ്ട് അവർ പല പല വഴികളിലൂടെ ആനന്ദം കണ്ടെത്താനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, കാരണം എല്ലാവർക്കും അവരവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം തരുന്നത് ഭഗവാനാണ്. അപ്പോൾ ഭഗവാനെ അറിഞ്ഞുകൊണ്ട് ആശ്രയിക്കുന്നവർ, ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്ന് അറിഞ്ഞുകൊണ്ട് ഭഗവാനെ പ്രേമഭക്തിയോടുകൂടി ആശ്രയിക്കുന്നവർ, അവർക്ക് ഭഗവാൻ നേരിട്ട് ഭഗവാന്റെ പരമപദത്തിലേക്ക് പോകാനുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നു. ഭഗവാനെ അവർക്ക് പ്രാപിക്കാൻ സാധിക്കുന്നു. അല്ലാതെയുള്ളവരോ പ്രേമഭക്തിയെ കുറിച്ച് അറിയാതെയും ഭഗവാനിലേക്ക് എത്താനുള്ള വഴികൾ അന്വേഷിക്കുന്നവരാണെങ്കിലോ, അതാണ് 11ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം മമവത്മാനുവർത്തന്തെ മനുഷ്യാഹ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്ക പ്രതിഫലം നൽകും. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ വഴിയിലൂടെ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. ഭക്തന്മാർ നേരിട്ട് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അവർക്ക് ഭഗവാൻ നേരിട്ട് അവർക്കുള്ള പ്രതിഫലം നൽകുന്നു. ചിലർ കാമ്യകർമ്മങ്ങൾ ചെയ്ത്, പുണ്യകർമ്മങ്ങൾ ചെയ്ത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ സുഖമായിട്ട് എന്നെന്നും ഇരിക്കാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് അവർ പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്യുന്നു. അവർക്കും വേണ്ട പ്രതിഫലം എന്താണോ അത് ഭഗവാൻ കൊടുക്കുന്നു. അതാണ് യജ്ഞേശ്വരനായിട്ട് അവരുടെ ആഗ്രഹങ്ങൾക്ക് ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കുന്നു. ചിലർ ഭൗതിക ക്ലേശങ്ങളെല്ലാം തന്നെ ശരീരബോധത്തിലാണ് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശരീരബോധത്തിലുള്ള കർമ്മങ്ങളെല്ലാം നിർത്തിവെച്ച് അവർ ആ ബ്രഹ്മജ്യോതിയെ പ്രാപിക്കാൻ, അതായത് ജീവാത്മാവിനെ സ്വയം ആ ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ ലയിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അവരെയാണ് ഇംപേഴ്സണലിസ്റ്റ് അല്ലെങ്കിൽ അവ്യക്തിഗതവാദികൾ എന്ന് പറയുന്നത്. അവർക്ക് ഭഗവാന്റെ ആധ്യാത്മികമായിട്ടുള്ള സ്വരൂപസ്ഥിതിയെ കുറിച്ച് അറിഞ്ഞുകൂടാ. അവർ വിചാരിക്കുന്നത് ഒരു പരമശക്തിയാണ് എല്ലാത്തിനും പിറകിൽ. ആ ശക്തിയെ പ്രാപിക്കാനായിട്ട് അവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്നു. അവർക്ക് ബ്രഹ്മജ്യോതിയിൽ ചേരാനുള്ള അവസരം ഭഗവാൻ ഉണ്ടാക്കുന്നു. യോഗികൾ പല യോഗവും അഭ്യാസം ചെയ്ത് മിസ്റ്റിക് പവർ അല്ലെങ്കിൽ പല ശക്തികളും ഭൗതികമായിട്ടുള്ള ശക്തികൾ കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് യോഗികൾ എന്ന് പറയുന്നത്. ആ യോഗികൾക്ക് അനേകം ശക്തികൾ ഭഗവാൻ കൊടുക്കുന്നു. എന്നാൽ ഭക്തന്മാർക്കാണെങ്കിലോ, ഭക്തന്മാർക്ക് ഭഗവാന്റെ ആ ആധ്യാത്മികതയിൽ ചേർന്ന് ഭഗവാനോടൊപ്പം ജീവിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. അവർക്ക് ശാന്ത, ദാസ്യ, സഖ്യ, വാത്സല്യ, മാധുര്യ രസങ്ങളിലൂടെ ഭഗവാനെ സേവിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. അപ്പോൾ എല്ലാവരും ഭഗവാനെയാണ് അന്വേഷിക്കുന്നത്. എല്ലാവരും അന്വേഷിക്കുന്നത് ഭഗവാനെയാണ്. പക്ഷേ പല പല വഴികളിലൂടെ എന്ന് മാത്രം. കാരണം ആനന്ദത്തെയാണ്, സന്തോഷത്തെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആരും തന്നെ ക്ലേശങ്ങളെ, ദുഃഖങ്ങളെ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ സന്തോഷമാണെങ്കിലോ, എവിടെയാണ് സന്തോഷമുള്ളത് എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പല പല വഴികളിലൂടെ അവർ സന്തോഷത്തെ കണ്ടെത്താൻ പരിശ്രമിക്കുന്നു. ഭക്തന്മാർക്ക് മാത്രമേ ആനന്ദം ഭഗവാനിലാണ് ഉള്ളത് എന്ന് അറിഞ്ഞുകൂടും. മറ്റുള്ളവർക്ക് ആർക്കും തന്നെ ആനന്ദം എവിടെ നിന്ന് ലഭിക്കുമെന്ന് അറിഞ്ഞുകൂടാ. അതിനുവേണ്ടി പല വഴികളും അവർ അന്വേഷിക്കുന്നു. അങ്ങനെ പല വഴികളിലൂടെ അവർ പോകുമ്പോൾ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ തന്നെയാണുള്ളത്. അവർ അവരുടെ ഓരോരുത്തരുടെയും ആഗ്രഹത്തിനനുസരിച്ച് അവർക്ക് ശരിയായ പാത കാണിച്ചു കൊടുക്കുന്നു. അവനവന്റെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് മുന്നേറാനുള്ള വഴികൾ ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നു. അതിന്റെ ഫലവും ഭഗവാൻ തന്നെ കൊടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ കൃഷ്ണാവബോധത്തിലേക്ക് അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിലേക്ക് നമ്മൾ ഉയർന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമാകുന്നില്ല എന്നും നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭക്തിയുത സേവനമാണ് നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക്, ഭഗവാന്റെ സമീപത്തിലേക്ക് എത്തിക്കുന്നത്. മറ്റൊന്നും തന്നെ ഭഗവാന്റെ സമീപത്തിലേക്ക് എത്തിക്കുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആ വഴികളെല്ലാം തന്നെ അപൂർണമായി നിൽക്കുന്നു. വീണ്ടും അവർക്ക് പുനർജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നു. അതാണ് ഭഗവാൻ 7ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ. അനേകം ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനിക്ക്
അവബോധം പരിശുദ്ധമാകുന്നു, ആ ജ്ഞാനിക്ക് അറിവുണ്ടാകുന്നു. എന്ത്? വാസുദേവ സർവമിതി, വാസുദേവനാണ് എല്ലാം എല്ലാം എന്നുള്ള അറിവ് അനേകം ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനിക്ക് ഉണ്ടാകുന്നു. അങ്ങനെയുള്ള മഹാത്മാക്കൾ പോലും ദുർലഭമാണ് എന്ന് പറയുന്നു ഭഗവാൻ. അപ്പോൾ മറ്റുള്ളവരെ കുറിച്ച് പറയാനില്ല. എല്ലാവരും പരിപൂർണതയിലേക്ക് എത്തുന്നില്ല, ആ വഴികൾ അപൂർണങ്ങളാകുന്നു. പക്ഷെ എങ്കിലും അവരുടെ ആഗ്രഹം അനുസരിച്ച് ഭഗവാൻ അവരുടെ ആ ആഗ്രഹത്തെ പൂർത്തീകരിച്ചു കൊടുക്കുന്നു. അങ്ങനെ കൃഷ്ണാവബോധത്തിലൂടെയുള്ള മുന്നേറ്റമാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രഭുപാദയും അതിന്റെ കുറിച്ചുള്ള വിവരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചിലർ തങ്ങളിൽ ഒളിഞ്ഞു കിടന്ന കർമ്മം ചെയ്യാനുള്ള ആഗ്രഹത്താൽ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു പോകാറുണ്ട്. ആധ്യാത്മിക ഗ്രഹങ്ങളിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട അക്കൂട്ടർക്ക് ഭൗതിക ഗ്രഹങ്ങളിൽ പ്രവർത്തിക്കാൻ വീണ്ടും ഒരു അവസരം കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഏവരും കൃഷ്ണനെ പ്രാപിക്കാനുള്ള തങ്ങളുടെ ആഗ്രഹത്തിന്റെ തോതനുസരിച്ച് സംതൃപ്തി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, ക്ലാസ് 1-2 പ്രാവശ്യമായി കട്ടായി പോകുന്നു. എന്റെ നെറ്റ്വർക്ക് പ്രോബ്ലം ആണോ അല്ല അവിടുന്ന് ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രോബ്ലം ആണോ? എന്താണ് ഗീത മാതാജി, മാതാജിക്ക് കട്ടാകുന്നുണ്ടോ? ഇവിടെ കേൾക്കാനുണ്ട്. കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? അപ്പൊ മാതാജിയുടെ ആയിരിക്കും. മാതാജി ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ നമുക്ക് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത് ഓരോരുത്തർക്കും ഏത് ലെവലിൽ ഭഗവാനെ പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടോ ആ ലെവലിനനുസരിച്ച്, ആ തോതനുസരിച്ച് ഭഗവാൻ അവർക്ക് പ്രതിഫലം നൽകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷെ ഇത്രയൊക്കെ ആണെങ്കിലും ഈ ഭൗതിക പ്രപഞ്ചത്തിൽ സാധാരണ ജനങ്ങൾ ദേവന്മാരെ ഭജിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരാൻ എന്നാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. കാംക്ഷന്തഃ കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർ ഭവതി കർമ്മച. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. ഭഗവാൻ പറയുന്നത് ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാവരും അവന്റെ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് അതിന്റെ ഫലം സ്വയം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് പല വിധത്തിലുള്ള ക്ലേശങ്ങളും ഭൗതിക പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്നു, പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉണ്ടാകുന്നു. അപ്പോൾ എല്ലാവരും തന്നെ നേരിട്ട് കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നില്ല. കാരണം എല്ലാവർക്കും ഭഗവാനെ കുറിച്ചുള്ള അറിവ് അപൂർണമാണ്. അതുകൊണ്ട് ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടവും ഉത്ഭവസ്ഥാനവും. ദേവന്മാർക്കും ദേവൻ ഭഗവാൻ കൃഷ്ണനാണ് എന്നുള്ള അറിവ് എല്ലാവർക്കും ഇല്ലാത്തത് കൊണ്ട് ഓരോരുത്തരും അവനവന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് പ്രത്യേകം ദേവന്മാരെ ആശ്രയിക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കാരണം ശിവദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഇന്ന ഫലം ലഭിക്കുന്നു, ചന്ദ്രനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഇന്ന ഫലം ലഭിക്കുന്നു, സൂര്യനെ ആരാധിച്ചു കഴിഞ്ഞാൽ ഇന്ന ഫലം ലഭിക്കുന്നു എന്നെല്ലാം വേദങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ഭൗതികമായ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് ഓരോരുത്തരും പ്രത്യേകം ഭൗതിക ദേവന്മാരെ ആരാധിക്കുന്നു. കൃഷ്ണന്റെ അടുക്കൽ പോകുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം കൃഷ്ണനാണ് സുപ്രീം, എല്ലാ ദേവന്മാർക്കും എല്ലാം അധിപൻ എന്ന് അറിയാത്തത് കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. കാരണം ഇവിടെ പ്രഭുപാദ പറയുന്നത് ദേവന്മാരെല്ലാവരും തന്നെ അവർക്ക് പൂർണ്ണമായിട്ടുള്ള പവറില്ല. കാരണം അവരെല്ലാവരും ഭഗവാന്റെ ആജ്ഞാനുവർത്തികളാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനായിക്കൊണ്ട്, സംരക്ഷണത്തിനായിക്കൊണ്ട് ഭഗവാനാൽ, കൃഷ്ണനാൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഭഗവാന്റെ ഉദ്യോഗസ്ഥന്മാരാണ് ദേവന്മാർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള പവർ, ശക്തി മാത്രമേ ഉള്ളൂ. ഭഗവാനെ പോലെ ഇപ്പൊ കട്ടായിട്ടുണ്ട്, ഇവിടെ കട്ടായിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഫോൺ വന്നു, അപ്പൊ ഞാൻ എടുത്തത്. അപ്പോൾ ഹരേ കൃഷ്ണ. അപ്പോൾ ഭഗവാനാണ് എല്ലാത്തിനും ഉറവിടവും ആവിർഭാവവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട്
ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ തന്നെ സ്വയം സാധിപ്പിച്ചു തരും എന്ന് അറിവില്ലായ്മ മൂലം അവർ ദേവന്മാരെ അഭയം പ്രാപിക്കുന്നു. കാരണം അവരുടെ വിചാരം ഭൗതിക പ്രപഞ്ചത്തിന്റെ അധിപന്മാർ ദേവന്മാരാണ്. വാസ്തവത്തിൽ ദേവന്മാർ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഭൗതിക പ്രപഞ്ചത്തിന്റെ ഓരോരോ ഡിപ്പാർട്ട്മെന്റിന്റെ തലവന്മാർ മാത്രമാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കൃഷ്ണൻ ഭഗവാനായിട്ട് ഒരാൾ മാത്രമേ ഉള്ളൂ. മറ്റെല്ലാവരും തന്നെ ഭഗവാന്റെ ശരീരത്തിന്റെ അംഗങ്ങളാണ്, അല്ലെങ്കിൽ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ദേവന്മാരാണ് എന്ന് മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ മനുഷ്യരെക്കാൾ ഉയർന്നവരാണ്, അവർക്ക് ശക്തി കൂടുതലുണ്ട്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് തരാനുള്ള ആ ഒരു ഭൗതികമായിട്ടുള്ള നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ച് തരാനുള്ള ശക്തി ദേവന്മാർക്കുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ശാശ്വതമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പുനർജന്മം ഇല്ലാതെ ഇരിക്കുവാനുള്ള ഒരു വരം തരാനായിട്ട്, അല്ലെങ്കിൽ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനുള്ള ഒരു അനുഗ്രഹം തരാനായിട്ട് ദേവന്മാർക്ക് സാധ്യമല്ല. അത് വിഷ്ണുവിന് അല്ലെങ്കിൽ കൃഷ്ണന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു ഇവിടെ ഈ കാര്യം എടുത്തു പറയുകയാണ്. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നതിനേക്കാൾ കൂടുതൽ സാധാരണ ദേവന്മാരെ ആരാധിക്കുന്നവരാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ഭഗവാനെ തന്നെ നമ്മൾ ആരാധിക്കണമെന്ന് പറയുന്നു? ദേവന്മാരെ എന്തുകൊണ്ട് ആരാധിക്കരുത് എന്നല്ല, ദേവന്മാരെ ആരാധിക്കുന്നതിന്റെ ഫലം ചെറുതാണ് എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? കാരണം ദേവന്മാർ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നവരാണ്, കൃഷ്ണനെ ആരാധിക്കുന്നവരാണ്. കൃഷ്ണന്റെ സേവകന്മാരാണ് ദേവന്മാർ. ആ ദേവന്മാരെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ആ ദേവന്മാരുടെ വാസസ്ഥാനം ഈ ഭൗതിക പ്രപഞ്ചമാണ്. എന്നാൽ ഭഗവാന്റേത് ആധ്യാത്മിക ലോകമാണ്. ഈ ഭൗതിക പ്രപഞ്ചത്തിനും അപ്പുറമാണ് ആധ്യാത്മിക ലോകം. പക്ഷെ ദേവന്മാർ വസിക്കുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ. അപ്പോൾ ഈ ദേവന്മാർക്ക് ഭഗവാൻ പല പല ശക്തികൾ കൊടുത്തിരിക്കുന്നു. അവരുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ അവരുടെ ആ സേവനങ്ങൾക്കനുസരിച്ച് പല പല ശക്തികൾ ഭഗവാൻ കൊടുത്തിരിക്കുന്നു. പക്ഷേ എല്ലാത്തിന്റെയും കൺട്രോൾ ആരുടെ കയ്യിലാണ്? ഭഗവാൻ കൃഷ്ണന്റെ കയ്യിൽ. അതുകൊണ്ട് ദേവന്മാർ എപ്പോഴും ഭഗവാന്റെ സബോർഡിനേറ്റ്സ് ആയിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഭഗവാൻ സുപ്രീമലി ഇൻഡിപെൻഡന്റ്. അദ്ദേഹം സ്വരാട്ടാണ്. അദ്ദേഹത്തിന് തുല്യമായിട്ടോ അദ്ദേഹത്തിനേക്കാൾ ഉയർന്നതായിട്ടോ ആരും തന്നെയില്ല എന്ന് മനസ്സിലാക്കണം. കൂടാതെ ദേവന്മാരുടെ ശരീരവും ഭൗതികമാണ്. പഞ്ചഭൂതങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ് ദേവന്മാരുടെ ശരീരവും. കാരണം അവരും വസിക്കുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിലാണ്. എന്നാൽ ഭഗവാന്റേതാണെങ്കിലോ അദ്ദേഹത്തിൻ്റെത് എല്ലായ്പ്പോഴും ആധ്യാത്മികമായ ശരീരം തന്നെ. അദ്ദേഹത്തിന് ജന്മമൃത്യു ജരാവ്യാധി ഒന്നും തന്നെ ബാധിക്കുന്നില്ല. ഭൗതിക ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. എന്നാൽ ദേവന്മാരാണെങ്കിലോ ഈ ഗുണങ്ങളുടെ അടിമയിലേക്ക് വരുന്നു. ദേവന്മാരും ഗുണങ്ങൾക്ക് അധീനപ്പെട്ടിട്ടാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവർക്ക് എല്ലാത്തിനും അധിപനായിട്ട് ഭഗവാൻ ഇരിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാൻ പറയുന്നു, ഈ മനുഷ്യനെ 4 വിഭാഗമായിട്ട് ഭഗവാൻ തിരിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കർമ്മം ചെയ്ത് പരിശുദ്ധനാകാൻ വേണ്ടിയിട്ട് ഓരോ വിഭാഗത്തിലും പെട്ട 4 വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ ഭഗവാൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. എങ്ങനെയാണത് എന്ന് ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജമായ 3 ഗുണങ്ങളുടെയും തദനുസൃതമായ കർമ്മങ്ങളുടെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പോൾ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നു. ചാതുർവർണ്യം, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, ഇങ്ങനെയുള്ള 4 വിഭാഗക്കാരെ മനുഷ്യവർഗത്തിൽ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നു. എങ്ങനെയാണത്? ഗുണ കർമ്മ വിഭാഗശഃ. സത്വ രജസ് തമോ ഗുണങ്ങൾ 3 ഗുണങ്ങളാണ് ഈ ഭൗതിക പ്രകൃതിയിൽ ഉള്ളത്. ആ ഗുണങ്ങളുടെ പ്രഭാവത്തിൽപ്പെട്ട് ആ ഗുണങ്ങളുടെ സ്വാധീനത്തിൽപ്പെട്ടിട്ട് ഓരോ മനുഷ്യനും പ്രത്യേകമായ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നു. ആ സ്വഭാവത്തിനനുസരിച്ചാണ് ഓരോരുത്തരും പ്രവർത്തിക്കുന്നത്. സത്വഗുണത്തിലുള്ളവർ ജ്ഞാനം സമ്പാദിക്കാനും ആധ്യാത്മിക കാര്യങ്ങൾ ചെയ്യാനും ആഗ്രഹിക്കുന്നവരാണ്. രജോ ഗുണത്തിലുള്ളവർ
ഭൗതികമായിട്ടുള്ള പേരിനും പ്രശസ്തിക്കും പദവിക്കും പണത്തിനും എല്ലാത്തിനും വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ്. തമോ ഗുണത്തിലുള്ളവർ ഭൗതികതയ്ക്ക് അടിമപ്പെട്ടുകൊണ്ട് അജ്ഞാനത്തിൽ ലഹരി പദാർത്ഥങ്ങൾക്കെല്ലാം അടിമപ്പെട്ട് അന്ധകാരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നവരാണ്. ഇങ്ങനെയുള്ള 3 ഗുണങ്ങളാണ് പ്രപഞ്ചത്തിലുള്ളത്. ഈ 3 ഗുണങ്ങളുടെ സ്വാധീനം ഓരോ വ്യക്തിയിലും ഓരോ ജീവനിലും കാണപ്പെടുന്നു, ഓരോ ശരീരത്തിലും കാണപ്പെടുന്നു. അപ്പോൾ മനുഷ്യനെ ഈ 3 ഗുണങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരിലും ഉണ്ടാകുന്ന സ്വഭാവത്തിന്റെ വ്യത്യാസത്തിനനുസരിച്ച് ഭഗവാൻ തരം തിരിച്ചിരിക്കുന്നു. 1 ബ്രാഹ്മണൻ, 2 ക്ഷത്രിയൻ, 3 വൈശ്യൻ, 4 ശൂദ്രൻ. ബ്രാഹ്മണർക്ക് സത്വഗുണമാണ് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ സത്വഗുണത്തിലുള്ളവരെ ബ്രാഹ്മണൻ എന്ന് വിളിക്കുന്നു. കാരണം അവർ പാപകർമ്മങ്ങളും പുണ്യകർമ്മങ്ങളെ കുറിച്ചുമുള്ള വ്യത്യാസം അവർക്ക് അറിവുണ്ടായിരിക്കും. അവർ നല്ലത് ചീത്ത ഏതെന്ന് തിരിച്ചറിയുവാൻ കഴിവുള്ളവരായിരിക്കും. പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്ത് സന്തുഷ്ടരായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരെ ബ്രാഹ്മണർ, സത്വഗുണത്തിലുള്ളവരാണ് ബ്രാഹ്മണർ എന്ന് വിളിക്കുന്നു. രജോ ഗുണത്തിലുള്ളവർ ഭൗതികമായ സുഖഭോഗങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് പണം, പേര്, പ്രശസ്തി, ഐശ്വര്യങ്ങൾ ഇതെല്ലാം വളരെയധികം ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ ക്ഷത്രിയർ എന്ന് വിളിക്കുന്നു. അങ്ങനെ ക്ഷത്രിയർ എന്ത് ചെയ്യുന്നു? ഭരണപാഠവും ഉള്ളവരാണ്. അവർക്ക് യുദ്ധം ചെയ്യാനും രാജ്യം ഭരിക്കാനും അഡ്മിനിസ്ട്രേറ്റീവ് സ്കില്ലുള്ളവരാണ്, മാനേജേറിയൽ സ്കില്ലുള്ളവരാണ്. അങ്ങനെയുള്ളവർ വളരെയധികം ധനം സമ്പാദിക്കാനും മുകളിലേക്ക് കയറി പദവികളിലേക്ക് ഉയരാനായിട്ട് കെൽപ്പുള്ളവരാണ്. അങ്ങനെയുള്ള ബുദ്ധിശക്തി ഉള്ളവരാണ്, ക്രിയാശക്തി ഉള്ളവരാണ്. അവരെ ക്ഷത്രിയർ എന്ന് വിളിക്കുന്നു. അവർക്ക് രജോ ഗുണത്തിലായിരിക്കും കൂടുതൽ ആഭിമുഖ്യം ഉണ്ടായിരിക്കുക. രജോ ഗുണത്തിന്റെ സ്വാധീനം അവരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നു. അതിനനുസരിച്ചുള്ള സ്വഭാവം അവർക്കുണ്ടാകുന്നു. വൈശ്യരിൽ രജോ ഗുണവും തമോ ഗുണവും ഒരുമിച്ചുണ്ടായിരിക്കും. വൈശ്യരെന്ന് പറയുമ്പോൾ കൃഷി, ഗോരക്ഷ, വാണിജ്യം, അതായത് വ്യവസായങ്ങൾ, ബിസിനസ് എല്ലാം ചെയ്യുന്നവരെയാണ് വൈശ്യർ എന്ന് വിളിക്കുന്നത്. അവർക്കും പണവും പ്രശസ്തിയും നേടാൻ ആഗ്രഹമുണ്ട്, അതിനോടൊപ്പം ധനം സമ്പാദിക്കാനുള്ള ആഗ്രഹവും. അങ്ങനെ അവരിൽ രജോ ഗുണവും തമോ ഗുണവും ഒരുമിച്ചുണ്ടായിരിക്കും. തമോ ഗുണത്തിലുള്ളവർ ശൂദ്രന്മാർ എന്ന് വിളിക്കുന്നു. അവർക്ക് ബുദ്ധിശക്തി വളരെ കുറവായിരിക്കും. മറ്റുള്ളവരെ സേവിച്ച് കഴിയാനുള്ള കഴിവ് മാത്രമേ അവർക്കുണ്ടാകുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ പ്രപഞ്ചത്തിലും ഈ 4 വിഭാഗത്തിലുള്ള ജനങ്ങളെയും നമുക്ക് കാണുവാൻ സാധിക്കും. ബ്രാഹ്മണ ബ്രാഹ്മണ സ്വഭാവമുള്ളവരെ, ക്ഷത്രിയ സ്വഭാവമുള്ളവരെ, വൈശ്യ സ്വഭാവമുള്ളവരെ, ശൂദ്ര സ്വഭാവമുള്ളവരെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാതെ ഇത് ഒരിക്കലും ജാതി വ്യവസ്ഥയല്ല എന്ന് മനസ്സിലാക്കണം. ഭഗവാൻ ജാതി വ്യവസ്ഥയെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. നമ്മളുടെ ഓരോരുത്തരുടെയും ഗുണവും നമ്മുടെ കർമ്മവും നമ്മളുടെ സ്വഭാവവും അനുസരിച്ച് ഭഗവാൻ ഇങ്ങനെ 4 വിഭാഗത്തിൽപ്പെട്ടവർ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ മനുഷ്യവർഗത്തിൽ ഉണ്ടായിരിക്കും എന്ന് ഭഗവാൻ പറയുകയാണ് ചെയ്തത്. അങ്ങനെ ഭഗവാൻ തിരിക്കുകയാണ് ചെയ്തത്. അത് ഈ ഭൂമിയിൽ എല്ലായിടത്തും ഈ 4 വർഗത്തിലുമുള്ളവരെ നമുക്ക് കാണാൻ സാധിക്കും. അറിവ് സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഭരണപാഠവമുള്ളവർ, കൃഷി, വ്യവസായം മുതലായ ചെയ്യാൻ കഴിവുള്ളവർ, പിന്നെയോ സേവാ മെന്റാലിറ്റി ഉള്ളവർ, ഇവരെയെല്ലാം എല്ലാ ദിക്കിലും നമുക്ക് കാണാൻ സാധിക്കും. അല്ലാതെ ഇതൊരിക്കലും തന്നെ ജാതി വ്യവസ്ഥയല്ല. ഇതിനെ ജാതി വ്യവസ്ഥയായിട്ട് പിന്നീട് വന്ന മനുഷ്യരാണ് മാറ്റിയത്. അല്ലാതെ ഭഗവാൻ അങ്ങനെ ഒരു തരം തിരിവ് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു വിഭാഗം ഉണ്ടായത് 3 ഗുണങ്ങളുടെ പ്രഭാവത്തിനനുസരിച്ച് ഓരോരുത്തരിലും രൂപപ്പെടുന്ന സ്വഭാവവും അവരവർ ചെയ്യുന്ന കർമ്മത്തിനും അനുസരിച്ചാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ആ വർണ്ണാശ്രമ വ്യവസ്ഥിതിയെ ഭഗവാൻ എന്തിനു വേണ്ടിയിട്ട് നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ, അവനവന്റെ ഗുണത്തിനും സ്വഭാവത്തിനും അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധരായി ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെയുള്ള 4 വർണ്ണാശ്രമങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചത്. കാരണം ബ്രാഹ്മണനാണെങ്കിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും ജ്ഞാനം സമ്പാദിക്കുകയും ഭഗവാനെ മനസ്സിലാക്കി ആ വിശുദ്ധ സത്വത്തിലേക്ക് അദ്ദേഹം ഉയരണം. അതിനു വേണ്ടിയിട്ട് രാജസിക ഗുണമുള്ളവരാണെങ്കിലും ക്ഷത്രിയരാണെങ്കിലും അവരും ക്ഷത്രിയ ഗുണത്തിൽ നിന്നും ഉയർന്ന് അവനവന്റെ കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധരായിട്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം അവരും വളർത്തിയെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെയുള്ള 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചത്.
ഈ 4 വർണ്ണങ്ങൾ ഭൗതിക പ്രപഞ്ചത്തിന്റെ മനുഷ്യരുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കണം. കാരണം അവനവന്റെ കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധരാകുക, അതാണ് പ്രധാനം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് അതാണ്. നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക, എന്നിട്ട് പരിശുദ്ധരാകുക, ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുക, ഭഗവാനെ പ്രാപിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് ഈ 4 വർണ്ണ ആശ്രമങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചത് എന്ന് മനസ്സിലാക്കണം. പക്ഷേ ഭഗവാൻ ഇതെല്ലാം സൃഷ്ടിച്ചെങ്കിലും ഭഗവാനെ ഈ ഗുണങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല, ഈ കർമ്മങ്ങളൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ബ്രാഹ്മണർക്ക് 4 ആശ്രമങ്ങളുണ്ട്. ബ്രഹ്മചാരിയായിട്ടിരിക്കണം ബ്രാഹ്മണൻ, പിന്നെ വിവാഹം കഴിച്ച ഗൃഹസ്ഥനാകാം, പിന്നെ മക്കൾ വലുതായി കഴിഞ്ഞാൽ വാനപ്രസ്ഥം സ്വീകരിക്കണം, പിന്നീട് സന്യാസിയാകണം. എങ്ങനെയുള്ള 4 ആശ്രമങ്ങളും ബ്രാഹ്മണൻ പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. ക്ഷത്രിയനാണെങ്കിൽ ബ്രഹ്മചാരി വ്യവസ്ഥയുണ്ട് ക്ഷത്രിയന്, പിന്നെ ഗൃഹസ്ഥനാകണം, അതിനുശേഷം വാനപ്രസ്ഥം സ്വീകരിച്ച് ഭഗവാന്റെ സേവകൾ ചെയ്ത് പരിശുദ്ധരാകുക. വൈശ്യന് ബ്രഹ്മചാരി ഗൃഹസ്ഥ ആശ്രമങ്ങൾ മാത്രമേ ഉള്ളൂ. ശൂദ്രനാണെങ്കിൽ ഗൃഹസ്ഥ ആശ്രമം മാത്രം. കാരണം ഇവരാരും തന്നെ അവർക്ക് അത്രമാത്രം ഉയർന്ന ജ്ഞാനം സമ്പാദിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു സ്ഥിതി ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നു. പക്ഷെ ഈ കർമ്മങ്ങളൊന്നും തന്നെ ഭഗവാനെ ബാധിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതിമാം യോഭിജാനാദി കർമ്മഭിർനസബധ്യതേ. കർമ്മങ്ങൾ ഒന്നും തന്നെ എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടാറില്ല. അപ്പോൾ ഭഗവാൻ ഓരോ തവണയും അവതരിക്കുമ്പോഴും ഭഗവാനെ ഈ ഗുണങ്ങളെല്ലാം ബാധിക്കുന്നുണ്ടോ, കർമ്മങ്ങളെല്ലാം ബാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അദ്ദേഹം എപ്പോഴും തന്നെ ഭൗതികതയ്ക്ക് അതീതനായിട്ട് തന്നെയാണ് വർത്തിക്കുന്നത്. അദ്ദേഹം ഒരിക്കലും ഭൗതിക ഗുണങ്ങൾക്ക് വിധേയനാകുന്നില്ല. കാരണം ഗുണങ്ങളുടെ നിയന്ത്രണം എപ്പോഴും ഭഗവാന്റെ കയ്യിലാണ്. അദ്ദേഹം ദ്വാപര യുഗത്തിൽ അവതരിച്ചപ്പോൾ ഒരു ക്ഷത്രിയനായിട്ടായിരുന്നു അദ്ദേഹം അവതരിച്ചത്. അദ്ദേഹം ആ ക്ഷത്രിയന്റെ എല്ലാ കർമ്മങ്ങളും അദ്ദേഹം ചെയ്തിരുന്നു. രാവിലെ വെളുപ്പിനെ അദ്ദേഹം എണീറ്റ്, 10ാമത്തെ സ്കന്ധത്തിലുണ്ട് ഭാഗവതത്തിൽ, അദ്ദേഹം തന്റെ ഡ്യൂട്ടികളെല്ലാം തന്നെ നിർവഹിച്ചിരുന്നു. ഒരു ക്ഷത്രിയനായിട്ട്, ഒരു മകനായിട്ട്, ഒരു രാജകുമാരനായിട്ട്, രാജാവായിട്ട് എന്തെല്ലാം ചെയ്യണമോ അദ്ദേഹം അതെല്ലാം ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും തന്നെ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ടല്ല. പിന്നെയോ മറ്റുള്ളവർക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ട് 3ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, മറ്റുള്ളവർക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എല്ലാ കർമ്മങ്ങളും ചെയ്തത്. അതുകൊണ്ട് മാനസികമായിട്ട് അദ്ദേഹത്തിന്റെ അവബോധം എല്ലായ്പ്പോഴും പരിശുദ്ധമാണ്. അതുകൊണ്ട് ഈ കർമ്മങ്ങളൊന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കാരണം ഇത് കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഭീഷ്മരുടെ പോരാട്ട വീര്യം കണ്ടിട്ട് ഭഗവാൻ കൃഷ്ണൻ ദേഷ്യം വന്നു എന്ന് കാണിച്ചുകൊണ്ട് ഒരു ചക്രം എടുത്തുകൊണ്ട്, രഥത്തിന്റെ ചക്രം എടുത്തുകൊണ്ട് ഭീഷ്മരെ വധിക്കാനായിട്ട് പാഞ്ഞടുക്കുന്നു. അത് അദ്ദേഹത്തിന്റെ തമോ ഗുണമാണ്. അദ്ദേഹത്തിനുള്ളിൽ ക്രോധം വർദ്ധിച്ചിട്ടോ അദ്ദേഹം തന്റെ യുദ്ധത്തിന്റെ നിയമങ്ങൾ ലംഘിക്കുകയല്ലേ എന്നെല്ലാം ചോദിച്ചേക്കാം. പക്ഷേ അങ്ങനെയുള്ള കർമ്മങ്ങൾ ഒന്നും തന്നെ ഭഗവാനെ ബാധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവിടെ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു വ്യവസ്ഥിതിയാണ് കാണിക്കുന്നത്. കാരണം തലേ ദിവസം ഭീഷ്മർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു ദുര്യോധനനോട്. നാളത്തെ ദിവസം ഒന്നുകിൽ എന്റെ കയ്യാൽ അർജുനൻ മരിക്കും, അല്ലെങ്കിൽ ഭഗവാൻ തന്റെ പ്രതിജ്ഞയെ ലംഘിച്ചുകൊണ്ട് യുദ്ധം ചെയ്യും എന്ന് ഭീഷ്മർ പ്രതിജ്ഞ എടുക്കുകയുണ്ടായി. കാരണം ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരുന്നു, ഞാൻ യുദ്ധകളത്തിൽ ആയുധം എടുക്കില്ല, ഞാൻ വെറും അർജുനന്റെ തേരാളിയായിട്ട് മാത്രമേ വരുന്നുള്ളൂ, ആയുധം എടുക്കില്ല എന്ന്. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഭഗവാൻ അദ്ദേഹത്തിന്റെ ഭക്തന്മാർക്ക് ഒരാപത്തും വരാതെ ഭഗവാൻ സംരക്ഷിക്കുന്നു. കൂടാതെ ഭക്തന്മാരുടെ വാക്കിന് ഭഗവാൻ വില കൊടുക്കുന്നു. അതായത് ഭീഷ്മർ ഭഗവാന്റെ ശുദ്ധ ഭക്തനായിരുന്നു. അപ്പോൾ ഭീഷ്മർ എന്താണ് പറഞ്ഞത് തലേ ദിവസം? ഒന്നുകിൽ പാണ്ഡവരെ ആരെങ്കിലും ഒരാളെ ഞാൻ വധിക്കും, അല്ലെങ്കിൽ കൃഷ്ണൻ ആയുധം എടുക്കും. അപ്പോൾ പാണ്ഡവരെ വധിക്കാൻ ഭഗവാൻ സമ്മതിക്കുന്നില്ല. കാരണം പാണ്ഡവർ ഭഗവാന്റെ ശുദ്ധ ഭക്തരാണ്. പാണ്ഡവരെ വധിക്കാൻ ഭഗവാൻ ഒരിക്കലും തന്നെ സമ്മതിക്കില്ല. അതിനു പകരം
ഞാൻ എന്റെ പ്രതിജ്ഞയെ വേണമെങ്കിൽ ഞാൻ മാറ്റാം. എന്റെ പ്രതിജ്ഞയ്ക്ക് ഭഗവാൻ പ്രതിജ്ഞ ചെയ്തിരുന്നു ഞാൻ ആയുധം എടുക്കില്ല എന്ന്. പക്ഷെ ഞാൻ ആയുധം എടുക്കാം, എന്റെ പ്രതിജ്ഞ തെറ്റും, അത്രമാത്രമല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല. പക്ഷേ എന്റെ ഭക്തന്മാർക്ക് ഒരു കുഴപ്പവും വരാതെ ഞാൻ നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭീഷ്മരുടെ ആ യുദ്ധരംഗത്തുള്ള സാമർഥ്യത്തെ കണ്ട് ഭഗവാന് ദേഷ്യം വന്ന എന്ന പോലെ ഭഗവാൻ ഒരായുധം എടുത്തുകൊണ്ട് ഭീഷ്മരുടെ നേരെ പാഞ്ഞടുക്കുന്നു. അതാണ് ഭക്തവത്സലനായിട്ടുള്ള ഭക്തന്മാരെ എല്ലായ്പ്പോഴും സംരക്ഷിക്കുന്ന ഭഗവാന്റെ ആ അതീന്ദ്രിയമായിട്ടുള്ള ഗുണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഇവിടെ കർമ്മത്തിൽ ഭഗവാൻ ബന്ധനസ്ഥനാകുന്നില്ല എന്ന് മനസ്സിലാക്കണം. അങ്ങനെ അദ്ദേഹം പാർത്ഥസാരഥിയായിരുന്നു. പക്ഷെ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭഗവാൻ എന്നുള്ള ആ സ്ഥാനത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല. ഭഗവാൻ ഗോകുലത്തിൽ വൃന്ദാവനത്തിൽ പശുക്കളെ മേച്ചുകൊണ്ട് ഒരു ഗോപാലനെ പോലെ നടന്നിരുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്നുള്ള അദ്ദേഹത്തിന്റെ ഗുണങ്ങൾക്ക്, അദ്ദേഹത്തിന്റെ വീര്യത്തിന്, അദ്ദേഹത്തിന്റെ ഐശ്വര്യത്തിന് ഒന്നിനും തന്നെ കോട്ടം വന്നിട്ടില്ല എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോഴെല്ലാം എന്തെല്ലാം കർമ്മങ്ങൾ അദ്ദേഹം ചെയ്താലും അതൊന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം പൂർണ്ണമായിട്ടും അതീന്ദ്രിയമായ അവസ്ഥയിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനെ മനസ്സിലാക്കിയവർ, അവരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഹി കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. അങ്ങനെ ഭഗവാന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞുകൊണ്ടാണ്, ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവോട് കൂടിയാണ് പൗരാണികമായിട്ടുള്ള അല്ലെങ്കിൽ പുരാണ കാലത്തിലെ മുമുക്ഷുക്കൾ, അതായത് മോക്ഷത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഭക്തന്മാർ അവർ പ്രവർത്തിച്ചത് എന്ന് പറയുന്നു ഭഗവാൻ. അങ്ങനെ ഭഗവാന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് നീ, അർജുനനോട് ഭഗവാൻ പറയുന്നു, നീയും അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. കാരണം എന്താണ്? അങ്ങനെയുള്ള നമ്മൾ മുൻപ് പോയവരെ, നമ്മളെക്കാൾ മുൻപിലുള്ള ഭഗവാന്റെ ഭക്തന്മാരുടെ കാലടികളെ നമ്മൾ പിന്തുടരണം. അതാണ് പരമ്പര. കാരണം അവർക്ക് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചു, അതേ വഴി തന്നെ നമ്മളും പിന്തുടരുക. അതാണ് ശ്രേഷ്ഠമായിട്ടുള്ള നമ്മുടെ കർത്തവ്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ നമ്മളേതായിട്ടൊരു സിസ്റ്റം ഉണ്ടാക്കുകയല്ല. ആധ്യാത്മികമായിട്ടുള്ള സിസ്റ്റം, ആധ്യാത്മികമായിട്ടുള്ള വഴികൾ മുൻപുള്ളവർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിലെ പോയാൽ നിങ്ങൾക്ക് ശരിയായിട്ട് ഭഗവാനെ പ്രാപിക്കാം. അതുകൊണ്ട് നമ്മൾ അവരുടെ കാലടികളെ പിന്തുടരണം എന്നാണ് ഭഗവാനും ഇവിടെ പറയുന്നത്. അവരുടെ കാലടികളെ പിന്തുടർന്ന് നമ്മളുടെ കർത്തവ്യം നിറവേറ്റുക, അവനവന്റെ കർത്തവ്യം ചെയ്യുകയും അതിനോടൊപ്പം ആചാര്യന്മാരുടെ ഉപദേശങ്ങളെ അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ പരിശുദ്ധതയിലേക്ക് നീങ്ങുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാൻ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. കർമ്മം പല വിധത്തിലുണ്ട്. ആ കർമ്മങ്ങളെല്ലാം തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കണം. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ ഉള്ളതാണ് ഈ കർമ്മങ്ങൾ. നമ്മൾ ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്നു കർമ്മങ്ങൾ. ആ കർമ്മങ്ങൾ നമ്മളെ ബാധിക്കാത്ത വിധത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്, കർമ്മത്തിന്റെ വിഭാഗങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. കാരണം നമ്മളെ പരിശുദ്ധിയിലേക്ക് അത് നയിക്കുന്നു. അങ്ങനെ ജ്ഞാനത്തിന്റെ അവസ്ഥയിൽ, അതായത് ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് അറിവോടുകൂടി കർമ്മത്തെ മനസ്സിലാക്കാം. എങ്ങനെയാണത്? അങ്ങനെയുള്ള കർമ്മങ്ങൾ, അതായത് ജ്ഞാനം സമ്പാദിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് പ്രതികരണങ്ങളെ നീക്കം ചെയ്യുന്നു, കർമ്മത്തിന്റെ ഫലത്തെ ഇല്ലാതാക്കുന്നു. തത്വചിന്താപരമായ സംശയങ്ങൾ നീക്കാൻ പരോപകാര പരിജ്ഞാനം ഒരാളെ സഹായിക്കുന്നു. കർമ്മബന്ധങ്ങൾ മായ്ക്കാനും കർമ്മം ചെയ്യിക്കാനും സഹായിക്കുന്നു. കർമ്മം പ്രകൃതിയുടെ ഒരു സാർവത്രിക നിയമമാണ്. ഓരോ പ്രവൃത്തിക്കും ഓരോ പ്രതികരണമുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും പ്രതികരണമുണ്ട്. അപ്പോൾ പ്രതികരണം ഇല്ലാതെ എങ്ങനെ കർമ്മം ചെയ്യാം? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മോശം കർമ്മം അഭികാമ്യമല്ല. പുണ്യകർമ്മത്തിൽ നിന്ന് പോലും നമ്മൾ അതീതരാകേണ്ടതുണ്ട്. അതായത് ആ പാപകർമ്മങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം പാപകർമ്മങ്ങൾ ചെയ്താൽ നമ്മൾ നരകത്തിലേക്ക് പോകേണ്ടി വരുന്നു. അതിനുശേഷമോ ആ പാപകർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം നരകത്തിൽ പോയി അനുഭവിക്കണം. അതുകൂടാതെ ആ പാപകർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് ആ ജീവാത്മാവിന് അധപ്പതിച്ച അല്ലെങ്കിൽ മൃഗങ്ങളുടെ എല്ലാം യോനിയിൽ ജനിക്കേണ്ടതായിട്ട് വരും.
എന്നാൽ പുണ്യകർമ്മങ്ങൾ ചെയ്താലോ? പുണ്യകർമ്മവും ചെയ്യരുത്. കാരണം പുണ്യകർമ്മത്തിനും പുനർജന്മമുണ്ട്. പുണ്യകർമ്മം ചെയ്ത് നമുക്ക് സ്വർഗലോകം വരെയൊക്കെ പോകാൻ സാധിക്കും. പക്ഷേ വീണ്ടും ഭൂമിയിലേക്ക് തിരിച്ചു വരണം. വീണ്ടും കർമ്മം ചെയ്ത് നമ്മൾ പരിശുദ്ധരാകാൻ വേണ്ടി വീണ്ടും ജനിക്കേണ്ടി വരും. അപ്പോൾ പുണ്യകർമ്മവും നമ്മളെ പുനർജന്മത്തിലേക്ക് നയിക്കുന്നത് കൊണ്ട് പുണ്യമായിട്ടും പാപകമായിട്ടുമുള്ള ഒരു കർമ്മവും ചെയ്യാൻ പാടില്ല. പിന്നെയോ എല്ലാം തന്നെ കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യുക. പാപകർമ്മങ്ങൾ ചെയ്യാനേ പാടില്ല. പുണ്യകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും അതിന്റെ ഫലം ആഗ്രഹിക്കാതെ കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യൂ. അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. പാപകർമ്മങ്ങൾക്ക് അതീതമായ അവസ്ഥയാണ് അകർമ്മം. അതിനെയാണ് അകർമ്മം എന്ന് പറയുന്നത്. പുണ്യത്തിന്റെ ഫലവും എനിക്ക് വേണ്ട, പാപകർമ്മം ഞാൻ ചെയ്യുന്നുമില്ല. അങ്ങനെയുള്ള കർമ്മം എങ്ങനെയാണ് ചെയ്യുക? ഭഗവദർപ്പിതമായിട്ട് ജ്ഞാനം സമ്പാദിച്ച് ഭഗവദർപ്പിതമായിട്ട് ചെയ്യുക. അതിനെ അകർമ്മം എന്ന് പറയുന്നു. ഭക്തിയുത സേവനം അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഭഗവാന്റെ സേവനങ്ങൾ എല്ലാം തന്നെ അകർമ്മമാണ്. കാരണം അതെല്ലാം ആധ്യാത്മികമായിട്ടുള്ള പ്രവർത്തികളാണ്. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് എങ്കിലും അതെല്ലാം തന്നെ പരിശുദ്ധമാക്കപ്പെടുന്നു. അതിന് പുണ്യകർമ്മത്തിന്റെയോ പാപകർമ്മത്തിന്റെയോ ഒന്നും തന്നെ ഫലം ലഭിക്കുന്നില്ല. പിന്നെയോ അത് അകർമ്മമാകുന്നു. അതിന് നമ്മളെ പരിശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ കർമ്മം എന്ന് പറയുമ്പോൾ 3 വിധത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് അറിവ്, കാമ്യകർമ്മങ്ങൾ, പിന്നെ അകർമ്മം, അകർമ്മം, വികർമ്മം. വികർമ്മം എന്ന് പറയുമ്പോൾ ചെയ്യാൻ പാടില്ലാത്തതായ കർമ്മങ്ങൾ, അതാണ് വികർമ്മം, നിഷിദ്ധ കർമ്മങ്ങൾ. പിന്നെയോ അകർമ്മം എന്ന് പറഞ്ഞാൽ കർമ്മത്തിന്റെ പ്രതിഫലം ഇല്ലാത്ത കർമ്മം. വെറും കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അതിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണ്. കാമ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ നമ്മൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള നമ്മുടെ കർത്തവ്യങ്ങൾ അങ്ങനെ പറയുന്നു. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഹ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ പറഞ്ഞു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പോൾ കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യേണ്ടത് വിശ്വാസ്യരായ മുൻകാലത്തെ ഭക്തരെ മാതൃകയാക്കിക്കൊണ്ടാണ് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. അതായത് മുൻകാലത്തിലെ ഭക്തന്മാരുടെ കാലടിപ്പാടുകളെ നമ്മൾ പിന്തുടരണം. എങ്ങനെ അവർ കർമ്മത്തിന്റെ ഫലം ഏൽക്കാതെ അവർക്ക് പരിശുദ്ധരാകാൻ സാധിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്തുകൊണ്ട് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് കർമ്മം ചെയ്യാൻ പാടില്ല? മറ്റുള്ളവരുടെ കാലടിപ്പാടുകളെ എന്തിനു നമ്മൾ പിന്തുടരണം? കാരണം അതാണ് നമ്മളെ ശ്രേഷ്ഠതയിലേക്ക് നയിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ മുൻകാലങ്ങളിലെ ശ്രേഷ്ഠരായിട്ടുള്ള ഭക്തന്മാരുടെ കാലടിപ്പാടുകളെ പിന്തുടരുക വഴി നമുക്ക് ശ്രേഷ്ഠതയിലേക്ക് എത്താം. കാരണം കർമ്മത്തിന്റെ രഹസ്യം, കർമ്മം അത്രയേറെ രഹസ്യമാണ്. കർമ്മണോഹ്യപി ബോധവ്യം ബോധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതിഃ. ഗഹനാ കർമ്മണോ ഗതിഃ. ഗഹന എന്ന് പറഞ്ഞാൽ വളരെയധികം സീക്രട്ട് ആയിട്ടുള്ളത്, ഡീപ്പ് ആയിട്ടുള്ളതാണ് കർമ്മത്തിന്റെ വ്യാഖ്യാനം എന്ന് പറയുന്നു. അത് നമുക്ക് സ്വയം മനസ്സിലാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് മുൻകാലങ്ങളിലുള്ളവർ എങ്ങനെയാണോ ജീവിച്ചു പോന്നത്, അവർക്ക് എങ്ങനെ മുക്തി ലഭിച്ചു, ആ വഴി കണ്ടുപിടിക്കുകയാണ് എളുപ്പം. അല്ലാതെ നമ്മൾ തന്നെത്താനെ ഇങ്ങനെ ചെയ്താൽ മോക്ഷം ലഭിക്കുമോ, ഇങ്ങനെ ചെയ്താൽ പാപകർമ്മമാക്കുമോ, ഇങ്ങനെ ചെയ്താൽ പുണ്യകർമ്മമാക്കുമോ എന്നെല്ലാം ഗവേഷണം ചെയ്തുകൊണ്ടിരുന്നാൽ ഒരിക്കലും നമ്മൾ ജയിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് അതൊന്നും വേണ്ട. ഭഗവാൻ വ്യാസ മഹർഷി എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്, എങ്ങനെ പരിശുദ്ധരാകാമെന്ന്. അത് നമ്മൾ ഫോളോ ചെയ്താൽ മാത്രം മതി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, നിഷിദ്ധ കർമ്മങ്ങൾ, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ അറിഞ്ഞിരിക്കണം എന്താണ് കർമ്മം, എന്താണ് അകർമ്മം, എന്താണ് വികർമ്മം. ഇതെല്ലാം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കർമ്മത്തിന്റെ പ്രതികരണം ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കും. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നു വികർമ്മം എന്നാൽ എന്താണ്? വികർമ്മികൾ
വേദങ്ങളെ പിന്തുടരുന്നില്ല. അതായത് ശാസ്ത്ര വിധിപ്രകാരമുള്ള ഒരു ജീവിതമല്ല അവർ നയിക്കുന്നത്. ഭഗവാന്റെ നിയമങ്ങളെ അങ്ങനെയുള്ളവർ ഒരിക്കലും ഫോളോ ചെയ്യുന്നില്ല. പിന്നെയോ ഭൗതിക ആഗ്രഹങ്ങളിലേക്ക് തരം താഴാനുള്ള സാധ്യത അവർക്കുണ്ട്. ഗുരുക്കന്മാരെ മാനിക്കുന്നില്ല. ജീവിതത്തിന്റെ ഉദ്ദേശം എന്ത് എന്ന് മറന്നു പോകുന്നു. മനുഷ്യ ശരീരം ലഭിച്ചതുകൊണ്ട് ഈ ജീവിതം ഭഗവത് പ്രാപ്തിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കാനുള്ളതാണ് എന്നുള്ള കാര്യം തന്നെ അവർ മറന്നു പോകുന്നു. അവർ ശാസ്ത്രവിധികളെ ഒന്നും മനസ്സിലാക്കാതെ അതിനെ ഫോളോ ചെയ്യാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നു. അങ്ങനെയുള്ളവരാണ് വികർമ്മികൾ. നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് വികർമ്മികൾ. കർമ്മികൾ ആരാണ്? അവർ വേദങ്ങളെ പിന്തുടരുന്നു. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കർമ്മകാണ്ഡം, പുണ്യകർമ്മങ്ങൾ ചെയ്ത് സ്വർഗലോകത്തിലേക്ക് പോകാനായിട്ട് അവർ പരിശ്രമിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ദേവയജ്ഞം ചെയ്യുന്നു. സ്വർഗലോകത്തിൽ പോകുന്നു അവർ. ശരിയാണ്, പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിച്ചുകൊണ്ട് സ്വർഗലോകത്തേക്ക് പോകാൻ സാധിക്കും. പക്ഷേ തിരിച്ചു വരണം. ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് വീണ്ടും കർമ്മം ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ കർമ്മികൾ എന്ന് പറഞ്ഞാൽ കാമ്യകർമ്മം, സകാമ കർമ്മം ചെയ്യുന്നവരാണ് കർമ്മികൾ. ഇനി അകർമ്മികൾ എന്ന് പറഞ്ഞാൽ കർമ്മത്തിന്റെ ഫലത്തെ ഒരിക്കലും ബാധിക്കാത്ത പരിശുദ്ധരായിട്ടുള്ള ഭക്തന്മാർ. കൃഷ്ണനോടുള്ള ഭക്തി സേവനത്തിന്റെ തലത്തിലേക്ക് അവർ എത്തുന്നു. ഫലവത്തായ പ്രവർത്തനം നടത്തുകയും പുനർജന്മം അവർക്ക് ഒരിക്കലും ഇല്ലാതാവുകയും ചെയ്യുന്നു. അതായത് അകർമ്മികൾ കർമ്മത്തിന്റെ ഫലത്തെ മുഴുവനും ഇല്ലാതാക്കുന്നു. കാരണം ഭക്തിയുത സേവനമാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ അവരുടെ പുനർജന്മവും ഇല്ലാതാകുന്നു. പുനർജന്മം ഉണ്ടാകുന്നത് കർമ്മത്തിന്റെ ഫലം ബാക്കിയുള്ളപ്പോഴാണ്. ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ വീണ്ടും ജനിക്കുന്നു. പക്ഷേ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതായി. എങ്ങനെ? കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തനങ്ങൾ ചെയ്ത് എന്ന് വരുമ്പോൾ അങ്ങനെയുള്ള ജീവാത്മാവിന് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഭഗവത് പ്രാപ്തി ഉണ്ടാകുന്നു. അങ്ങനെയുള്ളതാണ് അകർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ആധ്യാത്മികതയിലേക്ക് ഭഗവാനെ പ്രാപിക്കാൻ നമ്മൾ പരിശ്രമിക്കണമെങ്കിൽ അകർമ്മം തന്നെ ചെയ്യണം. കൃഷ്ണാവബോധത്തിലുള്ള കർമ്മങ്ങൾ, ഭഗവത് അർപ്പിതമായിട്ടുള്ള കർമ്മങ്ങൾ, ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുക. അങ്ങനെ ഭൗതികമായ ആഗ്രഹങ്ങൾ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമുക്ക് ഉയരാം. അങ്ങനെ നമുക്ക് പുനർജന്മം ഇല്ലാതെയാകുന്നു. കർമ്മണ്യകർമ്മയഃ പശ്യേത് അകർമ്മണീച കർമ്മയഃ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്തഃ കൃഷ്ണകർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ ബുദ്ധിമാന്മാർ. മനുഷ്യരിൽ ബുദ്ധിമാൻ എല്ലാത്തരം കർമ്മങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. അപ്പോൾ എങ്ങനെ മനുഷ്യജന്മം ലഭിച്ചുകൊണ്ട് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ എങ്ങനെ അതീന്ദ്രിയ അവസ്ഥയെ പ്രാപിക്കാം? കർമ്മത്തിൽ അകർമ്മത്തെ കാണുക. എങ്ങനെ? കർമ്മം ചെയ്യുകയാണെങ്കിലും ആ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. അതുവഴി കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഇല്ലാതെയാകുന്നു. അതാണ് കർമ്മം ചെയ്യുന്നു പക്ഷേ അകർമ്മമാണ് ചെയ്യുന്നത് എന്നർത്ഥം വരുന്നു. ഇനി അകർമ്മത്തിൽ കർമ്മത്തെയും, കർമ്മത്തിന്റെ ഫലമാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എന്നറിഞ്ഞുകൊണ്ട് കർമ്മത്തിന്റെ ആ കാമ്യ കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യാതിരിക്കുന്നവർ അകർമ്മമാണ്. അകർമ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ അകർമ്മം എന്ന് പറയുന്നത് കാമ്യകർമ്മങ്ങൾ ചെയ്യാതിരിക്കുക എന്നർത്ഥം. അങ്ങനെ അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം എന്നർത്ഥം. കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന് കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. അങ്ങനെ കാമ്യകർമ്മങ്ങൾ ചെയ്യാതിരുന്നാൽ അത് അകർമ്മമായി. അങ്ങനെ അകർമ്മത്തിൽ കർമ്മത്തെ കാണുന്നു എന്നർത്ഥം. അങ്ങനെയാണ് ബുദ്ധിമാന്മാർ. ഈ മനുഷ്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ജീവാത്മാവിനെ പരിശുദ്ധീകരിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നവരാണ്. ഇങ്ങനെ കർമ്മത്തിന്റെ രഹസ്യം മനസ്സിലാക്കിക്കൊണ്ട് ശരിയായ വിധത്തിൽ, കർമ്മഫലം ബാധിക്കാത്ത വിധത്തിൽ കർമ്മം ചെയ്യുക. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. താൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ നിത്യദാസനാണ് എന്ന് ഒരു ഭക്തന് ശരിക്കറിയാം. അതുകൊണ്ട് അയാൾ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നു. അങ്ങനെ എല്ലാ പ്രവൃത്തികളും കൃഷ്ണന് വേണ്ടി ചെയ്യുന്നതിനാൽ അയാൾ കൃഷ്ണ സേവനത്തിൽ അതീന്ദ്രിയ ആനന്ദം മാത്രം അനുഭവിക്കുന്നു. ഈ വിധം പ്രവർത്തിക്കുന്നവർ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ കാക്ഷിക്കാറില്ല. എന്നേക്കും ഭഗവത് ദാസനാണ് എന്ന ബോധം
എല്ലാ കർമ്മത്തിന്റെയും വിവിധ പ്രതികരണങ്ങളിൽ നിന്ന് ഭക്തന് രക്ഷ നൽകുന്നു. അങ്ങനെ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ നയിക്കുക മൂലം ഒരു ഭക്തൻ ആ കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് മുക്തനാകുകയാണ് ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. യസ്യ സർവേ സമാരംഭ കാമസങ്കല്പവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധ കർമാണം തമാഹു പണ്ഡിതം ബുധാഃ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അതായത് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നില്ല ഒരു ഭക്തൻ. പിന്നെയോ എന്നാലും കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷേ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയല്ല ആഗ്രഹിക്കുന്നത്. പിന്നെ അങ്ങനെയുള്ള ആ വ്യക്തിയെ ജ്ഞാനി എന്ന് വിളിക്കണം. കാരണം ജ്ഞാനം സമ്പാദിച്ചു കഴിഞ്ഞു, അദ്ദേഹം അറിവോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള ഭക്തന് അദ്ദേഹത്തിന്റെ ജ്ഞാനാഗ്നിയിൽ ആ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം പൂർണ്ണമായിട്ടും പരിശുദ്ധനായി കഴിഞ്ഞിരിക്കുന്നു. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനുമായിരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഭൗതികമായിട്ടുള്ള ഒരു കർമ്മങ്ങളും ചെയ്യാതെ, എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നില്ല, അവനവന്റെ കർത്തവ്യം ചെയ്യുന്നുണ്ട്, പക്ഷെ അതിന്റെ ഫലം ആഗ്രഹിക്കാതെ ആ വ്യക്തി, ആ ഭക്തൻ സ്വതന്ത്രനായിട്ടിരിക്കുന്നു. അദ്ദേഹത്തെ കർമ്മഫലങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അതുകൂടാതെ സകാമകർമ്മങ്ങൾ അല്ലെങ്കിൽ കാമ്യകർമ്മങ്ങൾ, ഭൗതിക സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളുമില്ലാത്ത ഒരു ഭക്തൻ പരിശുദ്ധമായി തീരുകയാണ് ചെയ്യുന്നത്. ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലങ്ങളിൽ ആസക്തനല്ല. തന്റെ നിലനിൽപ്പ് പോലും അയാൾക്ക് പ്രശ്നമല്ല. അതെല്ലാം കൃഷ്ണന് അധീനമാണ്. അതുകൊണ്ട് ആ ഭക്തൻ ഭൗതികമായിട്ടൊന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല, എല്ലാം തന്നെ ഭഗവാന് സമർപ്പിക്കുന്നു. നിരാശീര്യത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമാവകാശ ബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അങ്ങനെ മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിക്കണം. തനിക്ക് സമ്പത്തുണ്ടെങ്കിലും തനിക്ക് ഒരുപാട് തന്റെ പ്രയത്നം മൂലം ഒരുപാട് നേട്ടങ്ങൾ ലഭിച്ചാലും അതൊന്നും തന്നെ താൻ ചെയ്തു എന്നുള്ള ഉടമാവകാശ ബോധം ഉണ്ടാകുന്നില്ല. എല്ലാം തന്നെ ഭഗവാന്റെ അനുഗ്രഹമാണ് എന്നുള്ള അറിവോടുകൂടി പ്രവർത്തിക്കുന്നു. കർമ്മം ചെയ്തത് ഞാനാണ്, അതുകൊണ്ട് ആ കർമ്മത്തിന്റെ ഫലം എനിക്ക് അനുഭവിക്കണം എന്നുള്ള സ്വാർത്ഥതയാണ് ഉടമാവകാശ ബോധവും കർത്തൃത്വ ബോധവും. അത് രണ്ടുമാണ് നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നത്. പക്ഷെ എല്ലാം തന്നെ ഭഗവാന്റേതാണ്. സമ്പത്ത് മുഴുവനും ഭഗവാന്റേത്. ഞാൻ കർമ്മം ചെയ്ത് അതിൽ വിജയിച്ചെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിന്റെ ഭഗവാന്റെ അനുഗ്രഹം മൂലമാണ് അത് സാധിച്ചത് എന്നുള്ള കർത്തൃത്വ ബോധം ഇല്ലായ്മ, ഇത് രണ്ടും നമ്മളെ മുക്തിയിലേക്ക് നയിക്കുന്നു. അങ്ങനെ വരുമ്പോൾ പാപകർമ്മ ഫലങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എദൃച്ഛാലാപ സന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാ പീന നിബധ്യതേ. താനേ വന്നു ചേരുന്ന നേട്ടങ്ങളിൽ സംതൃപ്തനായും ദ്വന്ദ്വമുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയിൽ ബദ്ധനല്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരുന്നു കൊണ്ട് കർമ്മം ചെയ്യുകയും അതിന്റെ ഫലങ്ങളെ നമ്മൾ ബാധിക്കാത്ത വിധത്തിൽ കർമ്മം ചെയ്യേണ്ടത് എങ്ങനെ എന്നാണ് ഭഗവാൻ ഇവിടെ ഓരോ ശ്ലോകത്തിലും പറഞ്ഞു തരുന്നത്. നേട്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്വയം പരിശ്രമിക്കുന്നതല്ല, പിന്നെയോ നമ്മുടെ യോഗം മൂലം താനേ നേട്ടങ്ങൾ വന്നു ചേരുന്നു, അതിൽ സംതൃപ്തനാണ്. അല്ലാതെ കൂടുതലായിട്ട് പരിശ്രമിച്ച് എനിക്ക് കൂടുതലായിട്ട് സമ്പത്ത് വേണമെന്നുള്ള ആഗ്രഹം, ഭൗതികമായ ആഗ്രഹങ്ങളില്ലാതെ നിർമത്സരൻ, ആരോടും മത്സരിക്കാനും പോകുന്നില്ല, ഒന്നിലും ആഗ്രഹവുമില്ല, ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്ന വ്യക്തി അവനവന്റെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നാലും
അതിൽ ബന്ധനസ്ഥനാകുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അങ്ങനെ ആ ഗുണങ്ങൾക്ക് അതീതനായി തീരുവാനായിട്ട് അങ്ങനെയുള്ള ഭക്തന് സാധിക്കുന്നു. അങ്ങനെ ആ ഭൗതിക പ്രകൃതിയിൽ ഇരിക്കുന്നു. നമ്മുടെ ശരീരം ഭൗതികമാണ് എങ്കിലും ആ ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ദൈവികമായിട്ട് മാറുന്നു എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട്, ശരീരത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ കർമ്മം ചെയ്യുന്നത്. പിന്നെയോ അവനവന്റെ ഡ്യൂട്ടി മാത്രമാണ് ചെയ്യുന്നത്. അതും അതിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ. അങ്ങനെ നമ്മുടെ മുൻജന്മ കർമ്മ ഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതായി നമ്മൾ പരിശുദ്ധരാകുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ ദൈവികമായിട്ട് മാറുന്നു. നമ്മൾ സ്വയം പരിശുദ്ധമാകുന്നു. നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ ദൈവികമായിട്ട് മാറുന്നു. ആ അവസ്ഥയിൽ നമ്മൾ ആത്മജ്ഞാനം, ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവബോധത്തെ തിരിച്ചു കിട്ടുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്ധവ്യം ബ്രഹ്മ കർമ്മ സമാധിന. പൂർണ്ണമായിട്ട് എല്ലാം തന്നെ ബ്രഹ്മമായിട്ട് മാറുന്നു. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികം എന്നർത്ഥം. എല്ലാം തന്നെ ആധ്യാത്മികമായിട്ടുള്ള ഭൗതിക പ്രപഞ്ചത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഭൗതികമായ ശരീരമാണ് ആ ഭക്തനുള്ളത്. ആ ഭക്തൻ ചെയ്യുന്ന കർമ്മങ്ങളും ഭൗതികങ്ങളാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ കർമ്മങ്ങളും അദ്ദേഹം സ്വയവും അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലങ്ങളും എല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്ന അവസ്ഥയാണ് ഇത്, ബ്രഹ്മം എന്നുള്ള അവസ്ഥ. ബ്രഹ്മാർപ്പണം, കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് ഇരുന്നാൽ നിശ്ചയമായും ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവം ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ കൃഷ്ണാവബോധത്തിൽ മുഴുകിക്കൊണ്ട് എല്ലാ തന്റെ കർത്തവ്യങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ആത്മീയമായ സ്ഥിതിയിലേക്ക് ഒരാൾ ഉയരുന്ന അവസ്ഥയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അയാൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ആത്മീയമാണ്. അയാൾ സ്വയം പരിശുദ്ധനായി കഴിഞ്ഞു. അങ്ങനെ സ്വയം അവബോധത്തിലേക്ക്, കോൺഷ്യസ്നസ് പരിശുദ്ധമാകുന്ന അവസ്ഥയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകങ്ങൾ ഒരു 25 മുതൽ 33 വരെയുള്ള ശ്ലോകങ്ങളെല്ലാം തന്നെ ഓരോരുത്തരും, ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ഓരോരുത്തരും എങ്ങനെ അവനവന്റെ പ്രവൃത്തിയിലൂടെ പരിശുദ്ധമാകുന്നു എന്ന് കാണിക്കുന്നതാണ്. അതീന്ദ്രിയ ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന വിവിധ തരം ത്യാഗങ്ങൾ. കാരണം ആത്മജ്ഞാനത്തിന് വേണ്ടി ഓരോരുത്തരും പല വിധത്തിലുള്ള ത്യാഗങ്ങൾ അനുഷ്ഠിക്കുന്നു. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 25-ാമത്തെ ശ്ലോകത്തിൽ ദേവാരാധന, ദേവന്മാരെ ആരാധിച്ചുകൊണ്ട് അവനവന്റെ ദേവന്മാരെ പല വിധത്തിലും യജ്ഞങ്ങൾ ചെയ്ത് ഉപാസിച്ച് അവരുടെ കർമ്മങ്ങളെയെല്ലാം ഇല്ലാതാക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അടുത്തത് 25-ാമത്തെ ബ്രഹ്മയജ്ഞം, അതിനെ ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നു. 26-ാമത്തേത് മനോനിയന്ത്രണം, പ്രാണായാമം, അഷ്ടാംഗയോഗം എന്നിവയിലൂടെ ഇന്ദ്രിയ നിയന്ത്രണം എങ്ങനെ സാധിക്കുന്നു. അങ്ങനെ അതിലൂടെ അവനവന്റെ കർമ്മങ്ങളെ എല്ലാം തന്നെ ത്യജിച്ച് പരിശുദ്ധമാക്കുന്ന അവസ്ഥ. മനോയജ്ഞം, അഷ്ടാംഗയോഗം. 27-ാമത്തേത് പതഞ്ജലി യോഗ സംവിധാനം. 27-ാമത്തതിൽ ആത്മസാക്ഷാത്കാരം നേടുന്നതിൽ തൽപരരായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമാകുന്ന മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. അതായത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാതെ നമുക്കൊരിക്കലും തന്നെ ആത്മീയ പുരോഗതി വരുന്നില്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് പരിപൂർണമായിട്ട് അവയെല്ലാം നിയന്ത്രിക്കുന്ന ഒരവസ്ഥ, എല്ലാം തന്നെ അവയുടെ ആഗ്രഹങ്ങളെല്ലാം ത്യജിക്കുന്ന അവസ്ഥ. 28-ാമത്തേത് ദ്രവ്യമയ യജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പത്തിനെ നമ്മൾ ചാരിറ്റിക്ക്, എന്തെങ്കിലും സമൂഹത്തിന്റെ നന്മയ്ക്കായിക്കൊണ്ട് നമ്മൾ ത്യജിക്കുന്നു. നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മുടെ സമ്പത്തിനെ കൊടുക്കുന്നത്, ദാനം ചെയ്യുന്നതാണ്
ചാരിറ്റി അല്ലെങ്കിൽ ദ്രവ്യമയ യജ്ഞം. അതെന്തിനു വേണ്ടിയിട്ട്? വാർദ്ധക്യകാല ഭവനങ്ങൾ ഇതൊക്കെയെല്ലാം നമ്മൾ ത്യാഗം ചെയ്യും. അങ്ങനെ ത്യാഗം ചെയ്യുന്നത് ദ്രവ്യമയ യജ്ഞമാണ്. അതും ഒരു യജ്ഞമാണ്. നമ്മൾ നിഷ്കാമമായിട്ടാണ് ആ സമ്പത്തെല്ലാം ദാനം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് പരിശുദ്ധമാകാൻ സാധിക്കും. അതുകൂടാതെ തപോയജ്ഞം. മറ്റു ചിലർ കഠിനമായ തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ട് അഷ്ടാംഗയോഗ പരിശീലനത്താൽ അതീന്ദ്രിയ ജ്ഞാന പുരോഗതിക്കായിക്കൊണ്ട് പരിശ്രമിക്കുന്നു. കഠിനമായ തപസ് ചെയ്യുന്നു. മുൻകാലങ്ങളിൽ സന്യാസിമാരെല്ലാം തപസ് ചെയ്ത് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ പരിശ്രമിച്ചിരുന്നു. അതെല്ലാം തന്നെ പിന്നെയോ യോഗയജ്ഞം, അഷ്ടാംഗയോഗം പരിശീലിച്ച് ഭഗവാനെ പ്രാപിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ഇതെല്ലാം തന്നെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഹഠയോഗവും പ്രാണായാമവും. ഹഠയോഗത്തിൽ എന്ത് ചെയ്യുന്നു? ശ്വാസചലനത്തെ ഉച്ഛ്വാസത്തിലും ഉച്ഛ്വാസ ചലനത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസ നിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കുന്നു. ഇതെല്ലാം തന്നെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള പല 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 വഴികളാണ്. പക്ഷെ ഇതെല്ലാം കൊണ്ട് ഒരാൾ ശ്രേഷ്ഠനായി തീർന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലെല്ലാത്തിലും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭഗവാൻ പറയുന്നത്, എല്ലാത്തിലും ശ്രേഷ്ഠമായിട്ടുള്ളത് ജ്ഞാനം സമ്പാദിക്കുന്നതാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ദ്രവ്യമയ യജ്ഞമാണെങ്കിൽ കൂടെ ചിലപ്പോൾ അത് ഭൗതികമായിട്ട് മാറും. അതുകൊണ്ട് ജ്ഞാനം സമ്പാദിക്കുന്നത് വളരെ വളരെ ശ്രേഷ്ഠമാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ശ്രേയാൻ ദ്രവ്യമയ യജ്ഞ ജ്ഞാനയജ്ഞ പരന്തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ. ദ്രവ്യയജ്ഞത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്ന് ചേരുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. ഇനിയൊരു 5-6 ശ്ലോകങ്ങൾ കൂടെയുള്ളൂ. അതുകൂടെ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് തീർത്തു കഴിഞ്ഞാൽ ക്ലാസ്സിൽ 5ാമത്തെ അധ്യായം ആരംഭിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു 10 നിമിഷം കൂടെ അങ്ങനെ ജ്ഞാനം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ ഇവിടെ അടുത്ത ശ്ലോകത്തിൽ പറയുകയാണ്. 34ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ നമ്മൾ ഭഗവാനും അതിന് ഉദാഹരണം കൊടുത്തിരിക്കുന്നു. അദ്ദേഹവും ആ സന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പോയി ഗുരുവിന്റെ ശിഷ്യനായി തീർന്ന് അദ്ദേഹവും ജ്ഞാനം സമ്പാദിക്കാൻ പരിശ്രമിച്ചിരുന്നു. അപ്പോൾ അതാണ് ജ്ഞാനം സമ്പാദിക്കാനുള്ള ശരിയായിട്ടുള്ള വഴി. നമ്മൾ ഒരു ഗുരുവിനെ സ്വീകരിക്കണം, അദ്ദേഹത്തിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കണം, അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം നമ്മൾ പ്രവർത്തിക്കണം. അത് നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇങ്ങനെയുള്ള ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നത് കൊണ്ട് എന്താണ് ഗുണമുള്ളത്? യജ്ഞാത്വാന പുനർമോഹമേവം യാസ്യസി പാണ്ഡവ യേന ഭൂതാന്യ ശേഷേണ ദൃശ്യസ്യാത്മന്യഥോമയി. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയിൽ നിന്ന് യഥാർത്ഥ ജ്ഞാനം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ ഒരിക്കലും മായയ്ക്ക് അധീനനാകുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഭൗതികതയിൽ നിന്നുള്ള മോചനം അങ്ങനെ നമുക്ക് സാധ്യമാകും. പിന്നെയോ സർവജീവികളും പരമപുരുഷന്റെ അംശങ്ങളാണ് എന്നും അവ എന്റേതാണ് എന്നും നിനക്ക് സ്പഷ്ടമാകും. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുക വഴി എന്താണ് നമ്മിൽ മാറ്റങ്ങൾ ഉണ്ടാവുക? എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമാണ് എന്നുള്ള അറിവ് നമുക്കുണ്ടാകുന്നു. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ചരാചരങ്ങളും ഭഗവത് അംശമാണ്. അവരെല്ലാം തന്നെ ഭഗവാന്റേതാണ്. നമ്മുടേതായിട്ട് ആരും തന്നെ ഇവിടെ ഇല്ല. നമ്മളും ഭഗവാന്റേത്, മറ്റുള്ളവരും ഭഗവാന്റേത്. അങ്ങനെ വരുമ്പോഴോ നമുക്ക് ആരുടെയും ഉടമസ്ഥാവകാശ ബോധമോ എല്ലാം എന്റേത് എന്റേത് എന്നുള്ള ചിന്തയോ നമ്മിൽ നിന്ന് പോയി മറയുന്നു. അങ്ങനെ പരിശുദ്ധരാകാൻ നമുക്ക് സാധിക്കുന്നു. അതാണ് ജ്ഞാനത്തിന്റെ പ്രധാനമായിട്ടുള്ള ഗുണം. നമ്മിൽ മാറ്റം വരുന്നത് അങ്ങനെയാണ്. ആ ജ്ഞാനം കരസ്ഥമാക്കുന്നതോടുകൂടി ജീവജാലങ്ങളെല്ലാം പ്രകൃതി മുഴുവനും ഭഗവാന്റേതാണ് എന്നുള്ള അറിവ് നമുക്കുണ്ടാകുന്നു. കൂടാതെ ആ ജ്ഞാനത്തിന്റെ ആ പ്രഭാവം മൂലം നമ്മുടെ പാപകർമ്മങ്ങൾ എല്ലാം തന്നെ
ഇല്ലാതാകുന്നു. അല്ലയോ അർജുന, കത്തുന്ന തീ വിറകിനെ എന്ന പോലെ ജ്ഞാനമാകുന്ന അഗ്നി സർവകർമ്മ ഫലങ്ങളെയും ഭസ്മമാക്കുന്നു. ആ ജ്ഞാനം സമ്പാദിക്കുക വഴി, നമ്മൾ സ്വയം പരിശുദ്ധരാകുക വഴി നമ്മുടെ എല്ലാ കർമ്മഫലങ്ങളും ഇല്ലാതാകുന്നു. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത് സ്വയം യോഗ സംസിദ്ധഃ കാലേനാത്മനി വിന്ദതി. ഈ ലോകത്തിൽ അതീന്ദ്രിയ ജ്ഞാനം പോലെ പരിശുദ്ധവും ശ്രേഷ്ഠവുമായി മറ്റൊന്നില്ല. ആ ജ്ഞാനം ആധ്യാത്മിക ദർശനത്തിന്റെ പരിപക്വ ഫലമാണ്. ഭക്തിയോഗ പരിശീലനത്തിൽ പ്രാവീണ്യം നേടിയ ഒരാൾക്ക് കാലക്രമേണ ഈ ജ്ഞാനം സ്വയം ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ നമ്മളും പ്രഭുപാദരുടെ ആജ്ഞാനുസരണം ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് നമ്മൾ ക്രമേണ പരിശുദ്ധരാകുന്നതോടുകൂടി ഈ ഭഗവാൻ ഇപ്പോൾ പറയുന്ന ആ ആധ്യാത്മിക ജ്ഞാനം നമുക്കും സ്വയം ആസ്വദിക്കാൻ കഴിയും എന്ന് ഭഗവാൻ പറയുന്നു. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പരഃ സംയതേന്ദ്രിയഃ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തിം അചിരേണാധിഗച്ഛതി. ഇനി ആർക്കെല്ലാം ഈ ജ്ഞാനം സമ്പാദിക്കാനുള്ള യോഗ്യതയുണ്ട്? എന്തെങ്കിലും യോഗ്യതയുണ്ടോ ജ്ഞാനം സമ്പാദിക്കാൻ? ഭഗവാൻ പറയുന്നു, ശ്രദ്ധാവാൻ, ശ്രദ്ധ വിശ്വാസമുള്ളവർക്ക്, ഇന്ദ്രിയ സംയമനം ചെയ്തവനും ദിവ്യ ജ്ഞാനത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചവനും ശ്രദ്ധായുക്തനുമായ വ്യക്തി. ആർക്കാണ് വിശ്വാസമുള്ളത്? അങ്ങനെ ആ അതീന്ദ്രിയ ജ്ഞാനത്തിൽ ഭഗവാനിൽ ആർക്ക് വിശ്വാസമുണ്ടോ അങ്ങനെയുള്ള വ്യക്തിക്ക് ആധ്യാത്മിക ജ്ഞാനം ലഭിക്കാനുള്ള യോഗ്യതയുണ്ട്. അത് ലഭിച്ചാൽ അയാൾക്ക് വേഗത്തിൽ പരമമായ ആധ്യാത്മിക ശാന്തി കൈവരും. ഇനി ആർക്കാണ് ഈ ആധ്യാത്മിക ജ്ഞാനം കൈവരിക്കാനുള്ള യോഗ്യതയില്ലാത്തത്? അജ്ഞാ ശ്രദ്ധദാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തിന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. അപ്പോൾ ഭഗവാനിൽ വിശ്വാസമില്ലാതെ, ആധ്യാത്മിക ജ്ഞാനത്തിൽ വിശ്വാസമില്ലാതെ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ജ്ഞാനം സമ്പാദിക്കാനുള്ള യോഗ്യതയില്ല. അവർ അധപ്പതിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അവർ പുനർജന്മത്തിലൂടെ അവരവരുടെ കർമ്മത്തിന്റെ ഫലം അനുഭവിച്ച് വീണ്ടും വീണ്ടും പുനർജന്മത്തിലേക്ക് വരേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഭഗവാൻ എന്താണ് പറയുന്നത്? യോഗസന്യസ്ത കർമാണം ജ്ഞാന സഞ്ചിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബധ്നന്തി ധനഞ്ജയ. തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അങ്ങനെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുകയും ഭക്തിയുത സേവനത്തിലൂടെ എല്ലാം തന്നെ ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി, അദ്ദേഹം പൂർണ്ണമായിട്ടും തന്റെ ആത്മാവിന്റെ യഥാർത്ഥ സ്വരൂപസ്ഥിതിയിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ശരീരത്തിന്റെ ഒന്നും തന്നെ അലട്ടുന്നില്ല. ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തി ശരീരം എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്താലും അതൊന്നും തന്നെ ആ ആത്മാവിനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് ജ്ഞാനം എന്നുള്ളത് അത്രമാത്രം ശ്രേഷ്ഠമാണ്. അറിവോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം, കർമ്മം ചെയ്യണം. അറിവ് വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ഭൗതികതയെ കുറിച്ചുള്ള അറിവ്, അങ്ങനെയുള്ള ആ ജ്ഞാനം കരസ്ഥമാക്കിയാൽ മാത്രമേ കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാകുകയും ആ കർമ്മത്തിന്റെ ഫലത്തെ ബാധിക്കാത്ത വിധത്തിൽ നമുക്ക് കർമ്മം ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോതിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനം കൊണ്ടാണ് അർജുനന്റെ മനസ്സിൽ വ്യാമോഹം ഉണ്ടായത്. അതുപോലെ നമ്മുടെ മനസ്സിലും ഭൗതികതയോടുള്ള ആസക്തി ഉണ്ടാകുന്നത് അജ്ഞാനം കൊണ്ടാണ്. ആ അജ്ഞാനത്താൽ നമുക്കുണ്ടാകുന്ന സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാള് കൊണ്ട് അറുക്കുക എന്ന് ഭഗവാൻ പറയുന്നു. ജ്ഞാനം സമ്പാദിക്കുക, എല്ലാത്തിനെ കുറിച്ചുമുള്ള ആധ്യാത്മികമായിട്ടുള്ള അറിവ് സമ്പാദിക്കുക. അങ്ങനെ ഭൗതികമായിട്ടുള്ള അജ്ഞാനങ്ങളെ എല്ലാം തന്നെ നീക്കാൻ സാധിക്കും. അങ്ങനെ നീക്കിക്കൊണ്ട് അജ്ഞാനത്തെ ഇല്ലാതാക്കി കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തനാകാതെ പ്രവർത്തിച്ച് പരിശുദ്ധനാകാനായിട്ട് ശ്രമിക്കാനാണ് ഭഗവാൻ പറയുന്നത്. അവനവന്റെ കർമ്മങ്ങൾ
എങ്ങനെ പരിശുദ്ധമായിട്ട് ചെയ്യാം എന്നാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നത്. അതിനു വേണ്ടിയിട്ട് ജ്ഞാനം കരസ്ഥമാക്കണം, അറിവ് വേണം. എങ്ങനെ പരിശുദ്ധമായിട്ട് കർമ്മം ചെയ്യാം എന്ന് അറിയാനായിട്ട് നമ്മൾ ആധ്യാത്മികമായ ജ്ഞാനം കരസ്ഥമാക്കണം. ആ ആധ്യാത്മികമായ ജ്ഞാനം എന്താണ്, എങ്ങനെയാണ് കരസ്ഥമാക്കുക, അതിന്റെ ഗുണങ്ങൾ, ഫലം എന്തൊക്കെയാണ്, എല്ലാം ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി അടുത്ത അധ്യായത്തിൽ ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്ത് എങ്ങനെ ആ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും എന്ന് 5-ാമത്തെ അധ്യായത്തിൽ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, നമുക്ക് ജ്ഞാനം നേടണമെങ്കിൽ ഗുരു വേണമെന്ന് പറയുന്നില്ല, നമുക്ക് അങ്ങനെ ഒരു ഗുരുവിനെ കിട്ടുമോ? അപ്പോ ആ ഗുരുവിനെ നമ്മളിപ്പോൾ ഈ ഭഗവത്ഗീത നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഭുപാദരെ ഫോളോ ചെയ്യുന്നു എന്നാണ് അർത്ഥം. പ്രഭുപാദരെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ട് മനസ്സിലൂടെ പ്രഭുപാദരെ ഗുരുവായിട്ട് സ്വീകരിച്ച് അദ്ദേഹം ഈ ഭഗവത്ഗീതയിൽ ഓരോ ശ്ലോകത്തിന്റെയും അർത്ഥം എഴുതുമ്പോൾ നമുക്ക് വേണ്ടുന്ന ഗൈഡൻസ് എല്ലാം തന്നെ തരുന്നുണ്ട്. അപ്പോൾ ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കി അതിലൂടെ പ്രഭുപാദർ പറയുന്ന ഉപദേശങ്ങളെ അതേപടി നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെ സ്വീകരിച്ചിരിക്കുന്നു നമ്മൾ ഗുരുവായിട്ട്. അതുകൊണ്ടാണ് പ്രഭുപാദർ എഴുതിയിട്ടുള്ള ഭഗവത്ഗീത തന്നെ നമ്മൾ വായിക്കണം, ഭഗവത്ഗീത യഥാരൂപം തന്നെ നമ്മൾ വായിക്കണം എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തെ നമ്മൾ അങ്ങനെ ഗുരുവായിട്ട് സ്വീകരിച്ചിരിക്കുന്നു. കാരണം കലിയുഗത്തിൽ നമുക്ക് ആരാണ് ശ്രേഷ്ഠനായ ഗുരു എല്ലാം അന്വേഷിച്ചു പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ പ്രഭുപാദരെ ഇവിടെ ഗുരുവായിട്ട് സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളാണ് 16 മാല ജപിക്കണം, ഭഗവത്ഗീത, ഭാഗവതം മുതലായവ ദിവസവും ശ്രവിക്കണം, പിന്നെ ഭഗവാന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കണം. ഇതെല്ലാം തന്നെ പ്രഭുപാദർ ഈ ഓരോ അധ്യായത്തിലും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതെല്ലാം നമ്മൾ സ്വീകരിച്ചാൽ തന്നെ ആ ഗുരുവിന്റെ ആജ്ഞപ്രകാരം നമ്മൾ ജീവിക്കുന്നു എന്നാണ് അർത്ഥം. അങ്ങനെ നമുക്ക് പ്രഭുപാദർ മുഖേന ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗ്രന്ഥരാ ശ്രീമദ് ഭഗവത്ഗീത की जय, श्रील प्रभुपाद की जय। वांछा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय। हरे कृष्ण।